ഇന്നത്തെ പ്രധാന സംഭവവികാസങ്ങളിലൊന്നിലേക്ക് മുഖ്യമന്ത്രിക്കെതിരെ സുരേഷ് ഗോപി. ഓരോരുത്തരുടെയും നെഞ്ചത്ത് എയർപോർട്ട് പണിയണമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നതെന്ന് സുരേഷ് ഗോപി. മുഖ്യമന്ത്രിക്ക് വിവരമില്ലെങ്കിൽ ആ വിവരക്കേട് ജനങ്ങളോട് പറയരുതെന്നും വിവരമുള്ളവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം മോദി ഭക്തനായ സുരേഷ് ഗോപി മുഖ്യമന്ത്രിയെ ആദർശം പഠിപ്പിക്കേണ്ടെന്ന് യൂത്ത് കോൺഗ്രസ് പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് സുരേഷ് ഗോപിയും രംഗത്ത്. ഓരോരുത്തരുടെയും നെഞ്ചത്ത് എയർപോർട്ട് പണിയണമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നതെന്നും മുഖ്യമന്ത്രിക്ക് വിവരമില്ലെങ്കിൽ ആ വിവരക്കേട് ജനങ്ങളോട് പറയരുതെന്നും വിവരമുള്ളവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണമെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. ഓരോരുത്തരുടെയും നെഞ്ചത്ത് എയർപോർട്ട് വരണമെന്നാണ് ഇപ്പൊ മുഖ്യമന്ത്രി പോലും പറയുന്നത്. എവിടെ ഒരു എയർപോർട്ട് വരണം, പ്രകൃതിയെ എത്രമാത്രം സംരക്ഷിക്കണം, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. പഠിച്ച് വിവരമില്ലെങ്കിൽ ആ വിവരക്കേട് ജനങ്ങളോട് പറയരുത്. വിവരമുള്ളവരടുത്ത് നിന്ന് പഠിച്ച് അപഗ്രഥിച്ച് പഠിച്ചതിന് ശേഷം മാത്രമേ അങ്ങനെയുള്ള ഒരു ഒരു വിഷൻ കാണാവൂ. കൊല്ലത്തു നടന്ന പൊതുപരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് മുഖ്യനെതിരെ സുരേഷ് ഗോപി ആഞ്ഞടിച്ചത്. എന്നാൽ സുരേഷ് ഗോപിക്ക് മറുപടിയുമായി യൂത്ത് കോൺഗ്രസും രംഗത്തെത്തി. മോദി ഭക്തനായ സുരേഷ് ഗോപി മുഖ്യമന്ത്രിയെ ആദർശം പഠിപ്പിക്കേണ്ടെന്ന മറുപടിയുമായി ഡീൻ കുര്യാക്കോസും രംഗത്തുണ്ട്. ന്യൂസ് ഡെസ്ക്. ഈ വിഷയമാണ് ന്യൂസ് ടെൻ വിസ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ എസ് ആർ ശക്തിധരൻ, ഒപ്പം ബി ജെ പി വക്താവ് വി വി രാജേഷ്, അഭിനേത്രി സാമൂഹ്യ പ്രവർത്തക പാർവതി, ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇഫ്തിഖറുദ്ദീൻ എന്നിവരാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ആദ്യം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയിലേക്ക് തന്നെ ഇഫ്തിഖറുദ്ദീൻ വളരെ രൂക്ഷമായ ഭാഷയിലാണ് സുരേഷ് ഗോപി മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ തന്നെ ഒരു സിനിമാ താരം ഇത്രയധികം രൂക്ഷമായ ഭാഷയിൽ ഒരു മുഖ്യമന്ത്രി വിമർശിക്കുന്നത് ഒരു പൊതുചടങ്ങിൽ വിമർശിക്കുന്നത് ആദ്യമാണെന്ന് നമുക്ക് കണക്കാക്കേണ്ടി വരും. എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസ് ഇതിനെ കാണുന്നത്? യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതികരണം വന്നു കഴിഞ്ഞു. ഇതേ നിലയിൽ ഒപ്പം തന്നെ ഒരു പ്രകടനവും യൂത്ത് കോൺഗ്രസ് തലസ്ഥാനത്ത് നടത്തി കഴിഞ്ഞു സുരേഷ് ഗോപിക്കെതിരെ. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് ഇനി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്? സിനിമാ രംഗത്ത് ഏറ്റവും പരാജിതനായി മാറിയിരിക്കുകയാണ് ശ്രീ സുരേഷ് ഗോപി. സ്വാഭാവികമായും പുതിയ വ്യവസായം എന്ന രൂപത്തിൽ രാഷ്ട്രീയത്തെ കാണാൻ അദ്ദേഹം സന്നദ്ധമായി എന്നത് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം സ്വീകരിച്ചിരുന്ന നിലപാടും അതിനു മുമ്പ് അദ്ദേഹം സ്വീകരിച്ചിരുന്ന നിലപാടും ഇന്ന് അദ്ദേഹം പറഞ്ഞ അഭിപ്രായവും എല്ലാം തന്നെ ചില ലക്ഷ്യങ്ങളിലേക്കുള്ള നീക്കത്തിൻ്റെ തുടക്കമായി നമുക്ക് ഗണിക്കാവുന്നതാണ്. മോദിയുടെ അടിമയായി മാറാൻ എനിക്ക് മടിയില്ല എന്ന അഭിപ്രായം പുലർത്തിയ ഒരേ ഒരു മനുഷ്യനാണ് ഇന്ത്യയിലുള്ളത്. ഏറ്റവും വലിയ ഭക്തനായിട്ടുള്ള അമിത്ഷാ പോലും ഇതുപോലെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടില്ല. മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം രേഖപ്പെടുത്തിയത് ഇനി നരേന്ദ്രമോദിയുടെ അടിമയാകാനും എനിക്ക് മടിയില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നീങ്ങുന്ന രാഷ്ട്രീയ ചിന്താഗതി ഏത് എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ആർക്കുമില്ല. ശ്രീ ഉമ്മൻചാണ്ടി എന്നത് കേരളം കണ്ട ഏറ്റവും നല്ല ഭരണാധികാരിയാണ്, ഇന്ത്യയിലെ ഏറ്റവും ജനകീയനായ ഭരണാധികാരിയും ലോകത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിയുകയും അതോടൊപ്പം ഐക്യരാഷ്ട്രസഭ പോലും പൊതുജന സേവനത്തിനുള്ള അവാർഡിന് വിധേയനാകുകയും ചെയ്ത വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ശ്രീ ഉമ്മൻചാണ്ടി. മാങ്ങയുള്ള മാവിലേ കല്ലേറുണ്ടാകൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും ജനകീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അതിക്രമിച്ചുകൊണ്ട് കയ്യടി വാങ്ങാനുള്ള ശ്രമം നടത്തുകയാണ് ബഹുമാനായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി. ഞങ്ങൾക്ക് മാന്യമായി ശ്രീ സുരേഷ് ഗോപിയോട് പറയാനുള്ളത് ഇതൊന്നും കേരളത്തിൽ വില പോകില്ല. കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായി മാത്രമേ കോൺഗ്രസും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ചിന്തിക്കാറുള്ളൂ. ഈ ആറന്മുള വിമാനത്താവളവുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റ് തയ്യാറാക്കിയത് ശ്രീ ഉമ്മൻചാണ്ടിയല്ല, ഇന്ന് ഭരിക്കുന്ന യു ഡി എഫ് ഗവൺമെൻറ്റല്ല, അതിന് തുടക്കം കുറിച്ചത് കഴിഞ്ഞ എൽ ഡി എഫ് ഗവൺമെൻറ്റാണ്. ശ്രീ അച്യുതാനന്ദൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും മുന്നോട്ട് നീങ്ങിയത്. അന്നൊന്നും ഇതുപോലെ ഒരു അഭിപ്രായം പറയാൻ ഇദ്ദേഹത്തെയോ ഇതുപോലെ ചിന്തിക്കുന്ന ഒരാളെയും കണ്ടില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ശ്രീ ഉമ്മൻചാണ്ടിയെ ഈ കേരള ജനതയ്ക്ക് കൃത്യമായിട്ടറിയാം. ജനഹിതമെന്താണോ, പൊതുതാൽപ്പര്യം എന്താണോ,
അതിന് വിരുദ്ധമായ ഒരു നിലപാടും പരിസ്ഥിതിക്ക് അനുകൂലമായിട്ടല്ലാതെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമവ്യവസ്ഥ സംരക്ഷിച്ചല്ലാതെ ഒരു നിലപാടും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്ന് വരെ സ്വീകരിച്ചിട്ടില്ല. ആ നിലപാടുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ശ്രീ ഇഫ്തിഖറുദ്ദീൻ, താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ എസ് ആർ ശക്തിധരൻ, ഇപ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭയുടെ അവാർഡ് ലഭിച്ചിട്ടുള്ള മുഖ്യമന്ത്രി, ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയനായ നേതാവായി മാറിയിരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പോടുകൂടി. അഞ്ചിലൊന്ന് സീറ്റ് കേരളത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വാങ്ങാൻ കോൺഗ്രസ്സിന് കഴിഞ്ഞു. കോൺഗ്രസ് വളരെ ദുർബലമായി കാണപ്പെട്ടൊരവസ്ഥയിൽ പോലും ഇപ്പോൾ ഇഫ്തിഖറുദ്ദീൻ ചൂണ്ടിക്കാണിക്കുന്നത് മോഡി ഭക്തനായ ഒരു സിനിമാ താരം മുഖ്യമന്ത്രി വിമർശിക്കുന്നു, അതിൽ കവിഞ്ഞ ഒന്നും ഇതിലില്ല എന്നാണ്. അത് ഇഫ്തിഖറുദ്ദീൻ അത് പറയാതെ വേറെ നിവർത്തിയൊന്നുമില്ല, അത് പറഞ്ഞോട്ടെ, അതിലൊന്നും എനിക്ക് യാതൊരു തർക്കവുമില്ല. അദ്ദേഹം ഏറ്റവും കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രി, ഏറ്റവും ബഹുമാന്യനായ നേതാവ് എന്നൊക്കെ കോൺഗ്രസ്സുകാർക്ക് പറയാം. പക്ഷേ ആ അഭിപ്രായം കേരളത്തിൽ എല്ലാവർക്കും ഉണ്ടെന്ന് എല്ലാവർക്കും പറയാനും പറ്റില്ല. അതുപോലൊരു അഭിപ്രായ പ്രകടനത്തിലാണ് സുരേഷ് ഗോപി മുഖ്യമന്ത്രി എടുത്ത ഒരു തീരുമാനത്തെ സംബന്ധിച്ചിടത്തോളം. ആ വിമാനത്താവള തീരുമാനം ഈ കോൺഗ്രസ്സുകാർക്ക് കളവ് പറയുന്നതിന് ഒരു മടിയുമില്ലാത്ത ആളുകളാണ്. ഇത് എപ്പോഴും മുഖ്യമന്ത്രി പിന്നെ മിക്കവാറും കാര്യങ്ങൾ പറയുന്നതെല്ലാം മുൻ ഗവൺമെൻറ് ചെയ്തതാണെന്നാണ്. ഈ ഗവൺമെൻറ് ഒന്നും ചെയ്തിട്ടില്ല, ആ രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. ഈ വിമാനത്താവളത്തിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ LDF ഗവൺമെൻറ് കാലത്തായിരിക്കും നടന്നതെന്നുള്ളത് ഒരു വസ്തുതയായിരിക്കാം. പക്ഷേ അതല്ലല്ലോ പ്രധാന പ്രശ്നം. ഈ പ്രശ്നം ഈ രാജ്യത്തൊരു കൊടുങ്കാറ്റായി മാറിയപ്പോൾ, അതിനെതിരായി ജനങ്ങൾ അണിനിരന്നപ്പോൾ, അതിൻ്റെ ഭാഗമായി അതിനെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായ പ്രകടനങ്ങൾ നടന്നപ്പോഴൊക്കെ കോൺഗ്രസിൻ്റെ സമീപനം എന്തായിരുന്നു? ഇപ്പോൾ തിക്കൃതീൻ പറഞ്ഞതായിരുന്നു, പ്രകൃതിയെ സംരക്ഷിക്കാനും കാലാവസ്ഥ സന്തുലിതാവസ്ഥ നിലനിർത്താനും ഒക്കെ വേണ്ടിയിട്ടായിരുന്നോ ആ വിമാനത്താവളം ഉണ്ടാക്കിയത്? അതിൻ്റെയൊക്കെ പിന്നാമ്പുറം കഥകൾ പറയണോ? ആ വിമാനത്താവളത്തിൻ്റെ പിന്നിൽ സോണിയാഗാന്ധിയുടെ മകളുടെ ഭർത്താവിൻ്റെ താല്പര്യങ്ങളായിരുന്നു, ആ താല്പര്യങ്ങൾ സംരക്ഷിക്കലായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും ഗവൺമെൻറ്റിൻ്റെയും ചുമതല. ആ ചുമതലയാണ് അവർ നിർവഹിച്ചുകൊണ്ടിരുന്നത്. അതിനെതിരായിട്ടാണ് ഈ രാജ്യത്തിലെ ജനങ്ങൾ തിരിഞ്ഞത്. ഒരുപക്ഷേ LDFൻ്റെ കാലത്ത് അവർ ചെയ്തു പോയിട്ടുണ്ടാവില്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വാദഗതികളൊന്നും ശരിയല്ല. അതിനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ ഒരു പൗരൻ എന്നുള്ള നിലയിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതുമായ ആളുകളുണ്ടാകാം ഒരുപക്ഷെ സുരേഷ് ഗോപിയോട്. സുരേഷ് ഗോപി ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് കരുതി അദ്ദേഹത്തിനെതിരായിട്ട് ഇങ്ങനെ പടവാൾ ഉയർത്തേണ്ട കാര്യമുണ്ടോ? അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം മുഖ്യമന്ത്രിയെ മണ്ടനെന്നോ വിഡ്ഡിയെന്നോ ഒന്നും അല്ല പറഞ്ഞത്. നമുക്ക് വിവരമില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാകും, അതൊരു വസ്തുതയാണ്. അത് നമ്മൾ മറ്റുള്ളവരോടും ചോദിച്ച് മനസ്സിലാക്കി അതിനെ സംബന്ധിച്ച് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുക. അതൊരു നല്ല അഭിപ്രായ പ്രകടനമല്ലേ അദ്ദേഹം നടത്തിയത്? മുഖ്യമന്ത്രി ഈ വിമാനത്താവളം വേണമെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഇല്ലെന്നുള്ളൊരു വസ്തുതയല്ലേ? പിന്നെ ഇതിനുവേണ്ടി വിമാനത്താവളം കേരളത്തിൽ എന്തിനാണ്? അതല്ലേ മനസ്സിലാവാത്തൊരു കാര്യം. ഇപ്പോൾ തന്നെ നമുക്ക് വളരെ സമ്പന്നമായ 2-3-4 വിമാനത്താവളമുണ്ട്. ഇനി ഒരെണ്ണം കണ്ണൂർ വരാൻ പോകുന്നു. അതിന് ഈ പറഞ്ഞ പോലത്തുള്ള പരിസ്ഥിതി പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ജനങ്ങൾ അതിനെതിരാകുന്നില്ല. അതുകൊണ്ട് അത് നടന്നു പോട്ടെ, ആരും അതിനെതിരല്ല. ആ വികസനത്തിന് ഒരാളും എതിരല്ല. ഇവിടെ വികസനം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കഞ്ഞിമുടി മുട്ടിച്ചുകൊണ്ടുള്ള വികസനമായതുകൊണ്ടാണ് അതിനെതിരായിട്ട് ആ പ്രദേശത്തെ ജനങ്ങളും മറ്റ് രാജ്യത്തെ പരിസ്ഥിതി സംരക്ഷണവാദികളും അതുപോലുള്ള ആളുകളും ഒക്കെ പുരോഗമനവാദികളും ഒക്കെ ആ വിമാനത്താവളത്തിനെതിരായിട്ട് വന്നത്. ആ വിമാനത്താവളത്തിന് അനുകൂലമായിട്ട് ആരാ നിന്നത്? കോൺഗ്രസ്സുകാരല്ലേ? എന്തുകൊണ്ടവർ നിന്ന് ഈ പിന്നാമ്പുറം കഥ നിൽക്കുന്നതിനൊക്കെ അറിഞ്ഞുകൂടെ? തീർച്ചയായും ശ്രീ സാർ ശക്തിധരൻ, താങ്കളിലേക്ക് തിരികെ വരാം. ശ്രീമതി പാർവതി, ഒരുപക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചരിത്രപരമായി നോക്കുമ്പോൾ ഒരു സിനിമാ താരം ഇത്ര രൂക്ഷമായി പബ്ലിക് വേദിയിൽ വെച്ച് ഒരു മുഖ്യമന്ത്രി വിമർശിച്ച ഒരു സംഭവം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല, ഞാൻ വായിച്ചതിലും എൻ്റെ ഓർമ്മയിലുമില്ല. ഇത്തരത്തിൽ സുരേഷ് ഗോപിയെ പോലെ എല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന ഒരാൾ ഇത്തരത്തിലുള്ള ഒരു വിമർശനം ഉന്നയിക്കുമ്പോൾ സമൂഹം ഇതിനെങ്ങനെയാണ് കാണുക? ശ്രീ സുരേഷ് ഗോപി ഒരു നടൻ എന്നുള്ളതിനുപരി ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള ആളാണ്. ഒരുപാട് പ്രത്യേകിച്ച് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എയ്ഡ്സ് ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി ഇപ്പോൾ എൻഡോസൽഫാൻ വിഷയത്തിൽ കാസർഗോഡ് വീട് വെച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ ആ കുട്ടികൾ സത്യാഗ്രഹം ഇരുന്നപ്പോഴത്തേക്ക് ഈ പറയുന്ന മുഖ്യമന്ത്രി ശ്രദ്ധിക്കാതിരുന്നപ്പോൾ അതിനെ ശ്രദ്ധയുണ്ടാക്കാനും വീട് വയ്ക്കാൻ തയ്യാറായതും അങ്ങനെ പല കാര്യങ്ങളും അദ്ദേഹം ഒരു വേറെ തലത്തിൽ വളരെ ഇമോഷണലായിട്ടുള്ള ഒരാളാണ്. ആറന്മുള വിഷയത്തിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു വർഷമായിട്ട് അദ്ദേഹം പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്രീൻ ട്രൈബ്യൂണലിൻ്റെ ഡിസിഷൻ വന്നതിന് ശേഷവും മുഖ്യമന്ത്രി ഇത് വേണമെന്ന് പറയുമ്പോൾ
ഈ വെള്ളക്കെട്ടുകളിൽ വെള്ളം ഇട്ട തോടുകൾ മൂടിയത് ഉടനെ തന്നെ ശരിയാക്കണമെന്ന് ഹൈക്കോടതി 3 ദിവസം മുമ്പ് പറഞ്ഞു. എന്നിട്ട് അതിനെക്കുറിച്ചൊന്നും ഒരു പരാമർശവും ഉണ്ടാകാത്തതിനെ സംബന്ധിച്ചാണ് ഇന്ന് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഫംഗ്ഷനിലിടയിൽ സംസാരിച്ചത്. അതുപോട്ടെ, ഞാൻ മറ്റൊരു കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ ഇവിടെ എല്ലാ ദിവസവും ചർച്ച, ഒരു ദിവസത്തെ ചർച്ച, അത് ഇമ്മീഡിയറ്റ് ആയിട്ട് അപ്പോൾ വരുന്ന റിയാക്ഷൻ നമ്മൾ കേൾക്കുന്നു, പറയുന്നു, മറക്കുന്നു. പക്ഷെ ഇത് പ്രകൃതി പോലെ ഒരു കാര്യത്തിൽ ഇതൊന്നും പോസിബിൾ അല്ല. ഇപ്പോൾ നമ്മളിന്ന് മറ്റൊരു നാഷണൽ ചാനലിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ദുഃഖകരമായ കാര്യം എന്ന് പറയുന്നത് പൂനെയിൽ നടന്ന ലാൻഡ്സ്ലൈഡാണ്. പൂനെയിൽ 77 പേര് മരിക്കുകയും പിന്നെ എത്രയോ പേരെ കാണാതാകുകയും ചെയ്ത ഈ ലാൻഡ്സ്ലൈഡിൻ്റെ പിന്നിൽ അവിടെ ഒരു മല ഇടിച്ചു നിരത്തിയതാണ്. ഏതോ ഭരണാധികാരി ഇതുപോലെ ചെയ്തതാണ്. അതും അവിടെ കൃഷി നടത്താൻ വേണ്ടിയാണ് ചെയ്തത്. മുഴുവൻ മരങ്ങളും വെട്ടി ആ മലയിടിച്ച് ബുൾഡോസർ വെച്ച് ഇടിച്ചു നിരത്തി അവിടെ പാടമുണ്ടാക്കി നല്ലത് എന്ന് ഉദ്ദേശിച്ച് ചെയ്തത് എത്രയോ പേരുടെ മരണത്തിലേക്ക് കലാശിച്ചു. പ്രകൃതി പോലെയുള്ള കാര്യങ്ങളിൽ വളരെ, ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടുമായിട്ട് മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ 300 എത്രയോ പേജുള്ള ഈ റിപ്പോർട്ട് 5 മിനിറ്റ് കൊണ്ട് ഇത് നമുക്ക് നടപ്പാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ ഇതുപോലെയുള്ള വിഷയങ്ങളിലെങ്കിലും പഠിച്ച് അറിവുള്ളവർ ചെയ്തില്ലെങ്കിൽ വളരെ ദൂരവ്യാപകമായ അപകടമുണ്ടാകുമെന്ന് ഒരു മനുഷ്യൻ പറയുമ്പോൾ അതിനകത്ത് എന്താണ് തർക്കിക്കാനുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ആരുടെയും വിഷയമല്ല, കോൺഗ്രസ്സുകാരുടെയല്ല, കമ്മ്യൂണിസ്റ്റുകാരുടെയല്ല, നമ്മുടെ പോലുമല്ല. ഭൂമി എന്ന് പറയുന്നത് നമ്മൾ വെറും കാവൽക്കാരെ തൽക്കാലം നടന്നു പോകുന്നവർ മാത്രമാണ്. ഇവിടെ നമുക്ക് ഒരു ഈ പിന്നെ വെള്ളക്കെട്ട് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ വളരെ കണ്ടൽക്കാട്, ഇതെല്ലാം നമ്മുടേത് പോലും അല്ല. നമ്മൾ സംരക്ഷിക്കാൻ മാത്രം ബാധ്യസ്ഥരായിട്ടുള്ളവരാണ്. ഇത് എത്രയോ ജനറേഷൻസിന് നിലനിൽക്കേണ്ടതും ആവശ്യമുള്ള കാര്യം നമുക്ക് തൽക്കാല നേട്ടത്തിന് വികസനമെന്നോ തൻ്റെ മുഖ്യമന്ത്രി ആയിരിക്കുന്ന പീരീഡിൽ കുറേ നേട്ടമുണ്ടാക്കാനോ ഉപയോഗിക്കാൻ പറ്റില്ല. അത് ഏത് പൗരനും പറയാം. അത് പറയുന്നതിന് ഒരു അപകടവും തെറ്റും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബി ജെ പി സംസ്ഥാന വക്താവ് വി വി രാജേഷ് കൂടി നമ്മോടൊപ്പം ചേർന്നു. ശ്രീ വി വി രാജേഷ്, താങ്കൾ ഇഫ്തിഖറുദ്ദീൻ പറഞ്ഞത് കേട്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും പറഞ്ഞു വരുന്നത് മോഡി ഭക്തനായ സുരേഷ് ഗോപി മുഖ്യമന്ത്രിക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നു, ഒരു വിമർശനം ഉന്നയിക്കുന്നു, എന്നതിൽ കവിഞ്ഞ മറ്റൊന്നുമില്ല ഇതിലെന്നാണ്. താങ്കൾ എങ്ങനെ കാണുന്നു? മോദി ഭക്തനായ സുരേഷ് ഗോപി എന്നുള്ള രണ്ടാമത് എടുക്കുക. ഇന്ത്യയിലെ ഒരു പൗരനായ, കേരളത്തിലെ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു കലാകാരൻ കൂടിയായിട്ടുള്ള സുരേഷ് ഗോപി ഇവിടെ നികുതി കൊടുക്കുന്ന, ഇവിടെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു പൗരന് പ്രതികരിക്കുവാൻ അവകാശമുള്ളതുപോലെ അദ്ദേഹത്തിനുമുണ്ട്. അദ്ദേഹം നരേന്ദ്രമോദിയുമായി ഒരു പ്രാവശ്യം കണ്ടുപോയി എന്ന് കരുതിയിട്ട് അദ്ദേഹത്തിന് ലോകത്ത് നടക്കുന്ന ഒരു കാര്യത്തിനും പ്രതികരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ഫാസിസ്റ്റ് സമീപനമാണ്. കോൺഗ്രസ് ഫാസിസ്റ്റ് സമീപനമാണോ സ്വീകരിച്ചിട്ടുള്ളതെന്ന് ആദ്യം പറയേണ്ടതായിട്ടുണ്ട്. സുരേഷ് ഗോപി പറഞ്ഞതിൽ എന്താ തെറ്റ് ഞാൻ ചോദിക്കട്ടെ. ഈ മുഖ്യമന്ത്രിയെ കുറിച്ച് ഇതിനേക്കാൾ മേച്ചമായ രീതിയിൽ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പറയാറുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എത്ര സ്ഥലത്ത് പ്രസംഗിച്ചിട്ടുണ്ടല്ലോ, ഈ ഞങ്ങൾ പറയാറുള്ള സഭ്യമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ പറയാറുണ്ട്. അതിൽ അപ്പുറം സുരേഷ് ഗോപി എന്താ പറഞ്ഞത്? അപ്പൊ സുരേഷ് ഗോപി ഒരു ചലച്ചിത്ര, അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താ ചെന്നൈയിലെ DYFA അഖിലേന്ത്യാ സമ്മേളനത്തിൽ മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ടല്ലോ, DYFA ഗുജറാത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ 2002 കലാപങ്ങൾ നടക്കുമായിരുന്നില്ല എന്ന്. അന്ന് മമ്മൂട്ടിക്കെതിരെ ചെറിയ എന്തോ ഒന്നിന്റെ പ്രതിഷേധം ഉണ്ടായതിലപ്പുറം, ഉണ്ടായ സ്വാഭാവികമായിട്ട് പ്രതികരിക്കാനുള്ള അവകാശം എന്നുള്ള ചില പ്രതിഷേധങ്ങളുണ്ടായി, അതിലപ്പുറം ഇത്തരത്തിൽ ആക്രമിക്കുകയും കോലം കത്തിക്കുകയും എന്ന രീതിയിൽ, ഇല്ലെങ്കിൽ സുരേഷ് ഗോപി എന്തോ ഒരു അപരാധം പ്രവർത്തിച്ചു എന്ന രീതിയിലൊക്കെ പറയുന്നത് ന്യായീകരിക്കാൻ സാധിക്കില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ സംഭവിച്ചത് കേരളത്തിലെ ജയചന്ദ്രന്റെ വിഷയമായാലും അതോടൊപ്പം സുക്സാനയും വിന്ദ തോമസും രക്ഷപ്പെട്ട വിഷയമായാലും ഇതൊക്കെ തന്നെ മൂടി വയ്ക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആറന്മുള്ള വിഷയത്തിൽ ഉയർന്നു വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ മൂടി വയ്ക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു ആയുധം, അതിലപ്പുറം യാതൊന്നുമില്ല. കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെ ഇത്രത്തോളം അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നത് കേരള സമൂഹത്തിന് അങ്ങേയറ്റം അപമാനകരമാണ്. ഇവിടെ വച്ച് ഇത് അവസാനിപ്പിച്ചാൽ കേരള ഗവൺമെന്റിനും കോൺഗ്രസിനും നല്ലത്. ഞാൻ ശ്രീ സുരേഷ് ഗോപിയുമായിട്ട് നേരിട്ട് ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് സംസാരിച്ചാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ സംസാരത്തിൽ എനിക്ക് മനസ്സിലാവുന്നത് ഈ ഗവൺമെന്റിന്റെ തന്നെ അവസാനം അടുത്തിരിക്കുന്നു എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ശ്രീ ഇഫ്തിഖറുദ്ദീൻ, ആറന്മുള വിഷയം സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് ചില പ്രത്യേക താല്പര്യങ്ങളുണ്ട് എന്ന തരത്തിലുള്ള ഒരു പൊതു ധാരണകൾ ഒരുപക്ഷെ പൊതുസമൂഹത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം മാധ്യമങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. കോടതി വിധികൾക്ക് ശേഷവും മുഖ്യമന്ത്രി ഏതെങ്കിലും തരത്തിൽ അനുകൂലമായ ഒരു വിധി വരികയാണെങ്കിൽ വിമാനത്താവള പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് മുഖ്യമന്ത്രി സ്വമേധയാ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ, രാഷ്ട്രീയപരമായ ഒരുപക്ഷെ പ്രതിപക്ഷത്തിൻ്റെ വിമർശനങ്ങൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് കണ്ടില്ലെന്ന് നടിക്കാം, പ്രതിപക്ഷത്തിൻ്റെ വിമർശനത്തെ അതേ രീതിയിൽ രാഷ്ട്രീയപരമായി നേരിടുകയും ചെയ്യാം. ഇത് സുരേഷ് ഗോപി എന്ന് പറയുന്നത് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും BJP ഇപ്പോൾ അടുപ്പമുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ താങ്കൾ മുന്നോട്ട് വച്ചാൽ പോലും പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന ഒരു പൊതു വ്യക്തിത്വമാണ്. അത്തരത്തിലുള്ള വിമർശനങ്ങളെ മുഖ്യമന്ത്രി എന്തായാലും മറുപടി പറയേണ്ടി വരുന്ന ഒരു പശ്ചാത്തലം ഉണ്ടാകില്ലേ?
ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പി ടി തോമസ് മുൻ എം പി ഗാഡ്ഗിൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടും കസ്തൂരി രംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടും അതിനനുകൂലമായി പ്രതികരിച്ച് പരിസ്ഥിതിയെ സംരക്ഷിക്കണം, നിലവിലുള്ള അവസ്ഥയ്ക്ക് കോട്ടം തട്ടിക്കഴിഞ്ഞാൽ ആഗോളതാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ നാട് വഴുതി വീഴും എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയപ്പോൾ അന്ന് അതിനെ പിന്തുണക്കാനോ അതിനനുകൂലമായി പ്രതികരിക്കാനോ ഇവിടെ ഒരു പരിസ്ഥിതി സ്നേഹിയെയും നമ്മൾ കണ്ടില്ല. അതിനു മുമ്പ് പലരും ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കണം എന്ന് വരെ പുസ്തകങ്ങൾ അച്ചടിച്ച് അഭിപ്രായം രേഖപ്പെടുത്തിയ ഒരാളും കസ്തൂരി രംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ശ്രീ പി ടി തോമസ് എം പി എടുത്ത നിലപാടിനെ പിന്തുണക്കുന്ന അവസ്ഥയുണ്ടായില്ല. ചിലരൊക്കെ ചില സമയങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെടുകയും അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് പ്രത്യേകമായ താല്പര്യങ്ങളൊന്നുമില്ല. സോണിയാഗാന്ധിയുടെ താല്പര്യമായിരുന്നു ശ്രീ അച്യുതാനന്ദന് വലുത് എന്നാണല്ലോ ഇപ്പോൾ പറഞ്ഞതിനർത്ഥം. കേരളത്തിനകത്ത് അന്ന് ഭരണം നടത്തിയിരുന്ന എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ്റും സോണിയാഗാന്ധിയും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? ഈ രൂപത്തിൽ ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കാനും റോബർട്ട് വധേരയ്ക്ക് ഇതിൽ പ്രത്യേകമായ താല്പര്യമുണ്ട്, അതുകൊണ്ട് സോണിയാഗാന്ധിക്ക് പ്രത്യേകമായ താല്പര്യമുണ്ട്, ആ താല്പര്യമാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്ന് പറയുന്നവരോട് മാന്യമായി ചോദിക്കാനുള്ളത്, അതേ താല്പര്യം തന്നെയാണോ വി എസ് അച്യുതാനന്ദനും കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിനും ഉണ്ടായിരുന്നത്? അതായിരുന്നു നടപ്പാക്കാൻ ശ്രമിച്ചത്. ഭരണം മാറുമ്പോൾ നയം മാറാറുണ്ട്. ഇവിടെ എ ഡി ബി കരാറുമായി മുന്നോട്ട് പോകാൻ ശ്രമിച്ചപ്പോൾ അന്ന് സമരം നടത്തിയിരുന്ന ആളുകൾ ഭരണം മാറിയപ്പോൾ എ ഡി ബിക്ക് അനുകൂലമായി നിലനിൽക്കുന്ന കാഴ്ചയാണ് കേരളക്കര കണ്ടത്. എക്സ്പ്രസ് ഹൈവേ വിരുദ്ധ സമരം നടത്തിയവർ പിന്നീട് സമ്മേളനം നടത്തി വിളിച്ചു പറഞ്ഞത് എക്സ്പ്രസ് ഹൈവേ എന്നത് അതിവേഗ പാത, എക്സ്പ്രസ് ഹൈവേ എന്ന പേര് മാറ്റി അതിവേഗ പാത കേരളത്തിന് അനിവാര്യമാണ് എന്ന് അതിനെ വിവർത്തന വിധേയമാക്കി പറയുന്നതും ഈ കേരളക്കര കേട്ടിട്ടുള്ള യാഥാർത്ഥ്യമാണല്ലോ. ഞങ്ങൾക്ക് പറയാനുള്ളത്, നിയമത്തിനതീതമായ ഒരു നിലപാടും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കുണ്ടാകില്ല, കോൺഗ്രസ് പാർട്ടിക്കുണ്ടാകില്ല. ഞങ്ങളുടെ താല്പര്യം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ വികസനമാണ്, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം ഏറ്റവും മർമ്മപ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ആ വികസനത്തിന് ആവശ്യമായ നിലപാടുകളിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപന ശൈലിയാണ് കേരളത്തിന് മുഖ്യമന്ത്രി എടുക്കുന്നത്. കണ്ണൂർ വിമാനത്താവളം മാത്രമല്ല, ഇവിടെ മുമ്പ് കൊച്ചിയിൽ വിമാനത്താവളം വരുമ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളം വരുന്ന കാലത്ത് അനുകൂലിക്കാത്തവരാണല്ലോ ഇന്ന് അനുകൂലിച്ച് അഭിപ്രായം പറയുന്നത്. അന്ന് ശക്തമായ വിമർശനവുമായി സമരവുമായി രംഗപ്രവേശം ചെയ്തിരുന്നവർ ഇന്ന് സിയാലിൻ്റെ തലപ്പത്തിരുന്നില്ലേ? അവരൊക്കെ ആ രൂപത്തിൽ ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ ഇവിടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പറയുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, താങ്കളുടെ പോയിന്റ് വളരെ വ്യക്തമാണ്, അതിനോടൊന്ന് ശ്രീമതി പാർവതിക്ക് പ്രതികരിക്കണം. തീർച്ചയായും വികസന വിരുദ്ധമായ സമീപനം എടുക്കുന്ന ഒരു സമൂഹത്തിന് മുന്നിൽ മുഖ്യമന്ത്രി ധീരമായ ഒരു നിലപാടെടുത്തു എന്നാണ് ബഹുമാനപ്പെട്ട സുഹൃത്ത് പറഞ്ഞത്. അടിസ്ഥാനമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിൽ എപ്പോഴും വികസനത്തിന് വേണ്ടി നിൽക്കുന്നതാണ് കോൺഗ്രസ് എന്ന് ആർക്കാണ് വിരോധമുള്ളത്? ലോകത്ത് എവിടെയാണ് ഈ തിരുവനന്തപുരത്തു നിന്ന് എറണാകുളം വരെ പോകാൻ ഏതാണ്ട് 200 കുറച്ച് കിലോമീറ്റർ, അല്ല 200 പരം കിലോമീറ്റർ, അത് 5.5 മണിക്കൂർ എടുക്കും. ലോകത്ത് ഒരിടത്തും ഇല്ല ഇങ്ങനെ പോകാനായിട്ട്. അങ്ങനെ റോഡില്ല നമ്മുടെ നാട്ടിൽ, വെള്ളമില്ല അത്യാവശ്യം, പിന്നെ സാനിറ്റേഷൻ ഇല്ല. ഒന്ന് മഴ പെയ്തു പോയാൽ റോഡ് മുഴുവൻ വെള്ളത്തിലാവും. തമ്പാനൂർ പോലെയുള്ള പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ വെള്ളത്തിലാവും. ഇതൊന്നും അടിസ്ഥാന സൗകര്യമല്ല. ഇവിടെ പിന്നെ ഒരു എയർപോർട്ട് ഇല്ലാത്തതാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെയാണ് എങ്ങനെയാണ്? പിന്നെ ഈ പറഞ്ഞ പോലെ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ കുറേ വെള്ളം കോരി ഒഴിച്ച ഒരു കാര്യമാണ് ഈ കസ്തൂരി രംഗൻ, അതിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. മാധവ് ഗാഡ്ഗിൽ പറഞ്ഞേക്കുന്നത് വളരെ, അദ്ദേഹം ഒരു സയൻറ്റിസ്റ്റാണ്, അതിനെ കുറേ വെള്ളം ഒഴിച്ചിട്ട് കൊണ്ട്, അപ്പോൾ അത് പരിസ്ഥിതിവാദികൾ അപ്പോൾ സപ്പോർട്ട് ചെയ്തില്ല. ഇവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ പരിസ്ഥിതിവാദിയായതുകൊണ്ട് പറയുമല്ലോ, ഒരു പൗരൻ മാത്രമാണ് ഞാനൊരു, അപ്പം നമ്മൾ അത്യാവശ്യമായിട്ട് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുന്ന സമയത്ത് ഈ പറയുന്ന രാഷ്ട്രീയം നാട് നന്നാവണമെന്നോ നാടിനെ സ്നേഹിക്കുകയോ അല്ല. ആരെയെങ്കിലും ഇപ്പം ഒരു പുതിയതായിട്ട് ഒരാൾ സ്ഥാനത്ത് വന്നു, ആ ആളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, ആ ആൾക്ക് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി ആരെയും എന്തും പറയുക എന്ന് പറയുന്ന ഒരു നിലപാട് ശരിയാണോ? ഇപ്പോൾ ഈ മോഡി ഇതെന്ന് പറയുന്നു, ഇദ്ദേഹത്തിൻ്റെ ചരിത്രം നമുക്കറിഞ്ഞാൽ 2004 മുതൽ രമേശ് അല്ല ഇവരുടെ രാജ്മോഹൻ ഉണ്ണിത്താനും പിന്നെ ശരത്ചന്ദ്രപ്രസാദും ഇവിടെ ലോക്സഭാ സമയത്ത് സത്യാഗ്രഹം കിടന്നപ്പോൾ മീഡിയേറ്ററായിട്ട് സുരേഷ് ഗോപി പോയയാളാണ്. അന്ന് സുരേഷ് ഗോപി ഒരു കോൺഗ്രസ്വാദിയാണെന്ന് ആരും പറയുന്ന കേട്ടില്ലല്ലോ. അപ്പോൾ അദ്ദേഹം ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്, ഓരോ സമയത്ത് ഓരോ പോലെ പ്രതികരിക്കും. അതിനെന്തിനാണ് ഇങ്ങനെ ഒരു കോലാഹലവും കോലം കത്തിക്കുന്നത്? അതാണോ കേരളത്തിലെ ഏറ്റവും വലിയ വിഷയം?
ആറന്മുളയ്ക്ക് എതിരെ അല്ലെങ്കിൽ ഇപ്പം നടക്കുന്ന അവിടെ നടക്കുന്ന പരിസ്ഥിതിക്കെതിരെ സംസാരിച്ചതിന് ആ മനുഷ്യനെ ഇത്രയും ഭീകരമായി അധിക്ഷേപിക്കേണ്ട എന്ത് ആവശ്യമാണെന്ന് മനസ്സിലാവുന്നില്ല. ശ്രീ ഇഫ്തിഖറുദ്ദീൻ, താങ്കൾക്ക് മറുപടി പറയേണ്ടതുണ്ട്. ഒപ്പം തന്നെ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭൂതകാലത്തിൽ ഒരുപക്ഷെ മറ്റേത് പാർട്ടിയേക്കാൾ അദ്ദേഹം സ്നേഹിക്കുകയും ഒരുപക്ഷെ പാർട്ടിക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഏതെങ്കിലും തരത്തിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിട്ടുള്ളത് കോൺഗ്രസിനാണ് എന്നുള്ള കാര്യം വസ്തുതയായി തന്നെ തുടരുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മോഡിക്ക് വേണ്ടിയുള്ള നിലപാട് മാറ്റമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയ്ക്ക് കാരണമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? ഇവിടെ എന്റെ സഹോദരി സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ വെള്ളം ചേർത്തതാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ട് എന്നാണ് പറഞ്ഞത്. ശ്രീ അച്യുതാനന്ദൻ അദ്ദേഹം ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. അതുപോലെ തന്നെ പി ടി തോമസ് എം പി, മുൻ എം പിയും ഈ നിലപാടിനകത്താണ് ഉറച്ചു നിന്നത്. അന്ന് അവർക്കനുകൂലമായിക്കൊണ്ട് ഒരഭിപ്രായം പറയാൻ ഏതെങ്കിലും പരിസ്ഥിതിവാദികളുണ്ടായോ? ആ തെരഞ്ഞെടുപ്പ് സമയത്തോ അതിനു മുമ്പോ ഇതുപോലെ ഒരു വിഷയത്തിന് ഈ പ്രമുഖരായ നേതാക്കൾ അഭിപ്രായം പറഞ്ഞപ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ട് ഒരു പത്രപ്രസ്താവനയെങ്കിലും ഇറക്കാൻ ഇവരാരെയും കണ്ടില്ലല്ലോ. പിന്നെ സുരേഷ് ഗോപിയുടെ ഭൂതകാലത്തെക്കുറിച്ച് അത് പറയാൻ ഞാൻ ഉദ്ദേശിച്ചതാണ്. 2004 സമയം അദ്ദേഹം അതിനു മുമ്പും കോൺഗ്രസിനോട് അടുപ്പം കാണിച്ചു. പക്ഷേ കെ കരുണാകരൻ ഡി ഐ സി രൂപീകരിച്ച് കടന്നുപോയ സമയത്തും അദ്ദേഹം ആ വേദിക്കകത്ത് പ്രത്യക്ഷപ്പെട്ടു. കരുണാകരന് അനുകൂലമായി ഒട്ടേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. ഞാൻ പറയുന്നത് അന്ന് കോൺഗ്രസിലൂടെ ഒരു എം പി ആകാൻ കഴിയുമോ എന്ന ശ്രമമാണ് അദ്ദേഹം നടത്തിയിരുന്നത്. തനിക്ക് സിനിമാ രംഗത്ത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, പരാജിതനാവുകയാണ്, അതുകൊണ്ട് തന്നെ മറ്റൊരു വ്യവസായത്തിലേക്ക് കടന്നു വരണം. ഈ രാഷ്ട്രീയത്തെ ആ രൂപത്തിൽ കാണുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ മാറ്റിവെക്കാൻ സന്നദ്ധമായത്. പൊതുപ്രവർത്തന പ്രവർത്തകർക്കുള്ളതാണ് ഈ രൂപത്തിൽ രാഷ്ട്രീയ രംഗം. അതുകൊണ്ട് തന്നെ അന്ന് അദ്ദേഹത്തിന് അവസരം ലഭിക്കാതിരുന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് ഇപ്പോഴത്തെ സാഹചര്യം നരേന്ദ്രമോദിക്ക് അനുകൂലമാണ്. ബി ജെ പിയോട് കൂടുതൽ ആകർഷിച്ച് നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ഇന്ത്യയിൽ രാജ്യസഭയിലേക്കോ മറ്റോ എത്താൻ കഴിയൂ എന്ന ഒരു നിലപാടാണ് കേരളക്കര കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീ വി വി രാജേഷ്, ശ്രീ ഇഫ്തിഖറുദ്ദീൻ ഒരു അഭിപ്രായത്തിലേക്ക് പോകുന്നു. ശ്രീ വി വി രാജേഷ്, ബി ജെ പി അത്തരത്തിൽ എന്തെങ്കിലും ഓഫർ സുരേഷ് ഗോപിക്ക് മുമ്പിൽ വെച്ചിട്ടുണ്ടോ? ഇഫ്തിഖറുദ്ദീൻ യൂത്ത് കോൺഗ്രസ് കേരളത്തിൽ ജീവിച്ചിരിക്കുന്നു, ഞാനതിൽ മറുപടി വരാം. മൂന്ന് പ്രാവശ്യമാണ് അറിഞ്ഞത്. ഒന്ന് ഇന്ന് ഒരു കോലം കത്തിച്ചപ്പോൾ, മറ്റൊന്ന് ഡീൻ കുര്യാക്കോസ് ഒരു പദയാത്ര നടത്തിയ സമയത്ത് ഏതോ ഒരു കക്കൂസിലോ കുളിമുറിയിലോ ഒറ്റ വീണ് കാലൊടിഞ്ഞ സമയത്ത് പത്രത്തിൽ വാർത്ത വന്നു. മൂന്നാമതായിട്ടൊന്ന് രാഹുൽ ഗാന്ധി ഒന്ന് ജീപ്പിൻ്റെ മുകളിൽ കയറിയപ്പോഴും, ഈ മൂന്ന് സമയത്താണ് കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷത്തിനകത്ത് യൂത്ത് കോൺഗ്രസ് ഇവിടെ ഈ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞത്. താങ്കൾ വളരെ വീരവാദം അടിച്ചല്ലോ പി ടി തോമസിൻ്റെ നിലപാടിനെ കൂടെ. എന്താ പി ടി തോമസിന് സീറ്റ് കൊടുക്കാത്തത്? ആ പി ടി തോമസിൻ്റെ അടുത്ത നിലപാടിനെ താങ്കൾ അനുകൂലിക്കുന്നെങ്കിൽ താങ്കളുടെ പാർട്ടി തൻ്റെ അടുത്തോട് സീറ്റ് കൊടുക്കണമായിരുന്നു. നിങ്ങൾ അദ്ദേഹത്തെ പുറത്താക്കി. മറ്റൊന്ന്, ഡീൻ കുര്യാക്കോസിനെ അവിടെ പരാജയപ്പെട്ടു, പരാജയപ്പെട്ടതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നിങ്ങൾ തിരിച്ച് വോട്ട് ചെയ്ത ബിഷപ്പിൻ്റെ വീട്ടിലേക്ക് നിങ്ങൾ പടക്കം എറിഞ്ഞു. ഇതാണല്ലോ യൂത്ത് കോൺഗ്രസ് നടത്തുന്നത്. ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ ചരിത്രത്തിലേക്കൊന്നും കൂടുതലൊന്നും പോകുന്നില്ല. ഞാനൊരു കാര്യം താങ്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, സുരേഷ് ഗോപിയെ വീട്ടിൽ പോയി ക്ഷണിച്ച് ഹരിപ്പാട് നിയോജക മണ്ഡലത്തിൽ കൊണ്ടുചെന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയത് കൊണ്ടാണ് നിസ്സാര വോട്ടിന് നിങ്ങളുടെ രമേശ് ചെന്നിത്തല ജയിച്ചത്, അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റ് വട്ടപൂജയായി മാറിയനെ. അതിന് പോയി ആദ്യം സുരേഷ് ഗോപിയോട് മാപ്പ് ചോദിക്കണം. മറ്റൊന്ന്, ഓരോരുത്തരും ഏതൊക്കെ വിഷയങ്ങളിൽ പ്രതികരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്, യൂത്ത് കോൺഗ്രസ് അല്ല. ഞാൻ ചോദിക്കട്ടെ, ശ്രീചിത്ര പൂർ ഹോമിലെ പാവപ്പെട്ട കുട്ടികളെ കുടിയിറക്കിക്കൊണ്ട് അവിടെ ഫ്ളാറ്റ് നിർമ്മിച്ച് വിൽക്കാൻ വേണ്ടിയിട്ട് ഭൂമാഫിയയുമായിട്ട് ചേർന്നുകൊണ്ട് ഉമ്മൻചാണ്ടിയും വി എസ് സിഒമാരും ശ്രമിച്ചപ്പോൾ സുരേഷ് ഗോപി അവിടെ ഇടപെട്ടല്ലോ. എവിടെ പോയിരുന്നു യൂത്ത് കോൺഗ്രസ്സുകാർ? എവിടെ പോയിരുന്നു? സുരേഷ് ഗോപി ആറന്മുള വിമാനത്താവളത്തിൻ്റെ വിഷയത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇടപെട്ടതൊന്നും താങ്കൾ കണ്ടിട്ടില്ല, താങ്കൾ പത്രം വായിക്കാറില്ല. സുരേഷ് ഗോപി വളരെ സജീവമായിട്ട് അവിടെ ഇടപെട്ടിട്ടുണ്ട്. സുഗതകുമാരി ടീച്ചർ ഇടപെട്ടിട്ടുണ്ട്. സുഗതകുമാരി ടീച്ചർ ഇടപെട്ടത് എം പി ആവാൻ വേണ്ടിയിട്ടാണോ? പിന്നെ ബി ജെ പി വിചാരിച്ചു കഴിഞ്ഞാൽ രാജ്യസഭയിൽ കൂടെ അദ്ദേഹത്തെ അല്ല ആരെ എം പി ആക്കാൻ സാധിക്കും? കാര്യം ഞങ്ങൾക്ക് അത്രത്തോളം അങ്ങ് ബലമുണ്ട്. നിങ്ങൾ ചർച്ചാൽ സാധിക്കില്ല, നിങ്ങൾക്ക് 44 വരെ ഉള്ളൂ. ജനങ്ങൾ നിങ്ങളെ മൂലക്കിരുത്തി. പ്രതിപക്ഷ നേതാവ് പോലും ഉണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മാന്യമായി മനസ്സിലാക്കി സംസാരിക്കണം. അറിവില്ലെങ്കിൽ ആ വിഷയങ്ങളിലേക്ക് പോകരുത്. രാജീവ്, ഞാൻ വരാം. ആറന്മുളയിൽ താങ്കൾ പോയിട്ടുണ്ടോ? ഞാൻ പോയിട്ടുണ്ട്. ഞാൻ ആറന്മുളയിൽ സമരം നടത്തിയിട്ടുണ്ട്. അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ 4-5 കേസുകളിൽ ഞാൻ പ്രതിയായിട്ടുണ്ട്. എൻ്റെ പ്രവർത്തകരോട് ജയിലിൽ റിമാൻഡിൽ കിടന്നിട്ടുണ്ട്. ഞാൻ അവിടുത്തെ പാവപ്പെട്ട കുട്ടികൾ, നിക്കറും ഉടുപ്പ് ഇടാൻ നിവർത്തിയില്ലാത്ത കുട്ടികളുടെ ലൈംഗിക അവയവം
ദൈവങ്ങൾ വരെ അവരുടെ അവരെന്താ മുട്ടപ്പം വെള്ളത്തിലും അരയൊപ്പം വെള്ളത്തിലും മുങ്ങി നിന്നുകൊണ്ട് ജീവിക്കുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. താങ്കൾ കണ്ടിട്ടുണ്ടോ? താങ്കൾക്ക് അത് കാണാൻ സാധിക്കുകയില്ല, താങ്കൾ അത് അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഡീൻ കുര്യാക്കോസിനും താങ്കൾക്കുമൊന്നും പാവപ്പെട്ടവൻ്റെ വേദന മനസ്സിലാവുകയില്ല. സുരേഷ് ഗോപിക്ക് നല്ല പശ്ചാത്തലമുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതുകൊണ്ടാണ് അദ്ദേഹം ഇതിനെ വിമർശിക്കുന്നത്. ആ വിമർശനത്തെ ആരോഗ്യപരമായി നേരിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്. അല്ല, കോലം കത്തിച്ചും വെല്ലുവിളിച്ചുമൊക്കെയാണ് നേരിടാമെന്നുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ശക്തമായ താക്കീത് നൽകുവാൻ കേരള സമൂഹം ഉണ്ടാകും. താങ്കൾക്ക് ഇതിലോട് കൂട്ടിച്ചേർക്കാൻ, ഇത് ഈ ചർച്ച വേണ്ടത്ര തൃപ്തികരമായി എന്നുള്ളടത്താണ് ഞാൻ നിൽക്കുന്നത്. കോൺഗ്രസ് ഇത് ആവശ്യമില്ലാത്ത ഒരു പൊല്ലാപ്പ് കയറി പിടിച്ചതാണ്. അവർ പല പൊല്ലാപ്പുകളും പിടിക്കുന്നുണ്ട്. ഈ അത്തരത്തിലുള്ളൊരു പൊല്ലാപ്പാണ് ഇപ്പോൾ ഈ പിടിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാനായിട്ടുള്ള എല്ലാവിധത്തിലുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് മാത്രമല്ല, സുരേഷ് ഗോപി നമ്മുടെ പൊതുജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. സിനിമാ നടൻ മാത്രമല്ല, അദ്ദേഹം പല കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പല സിനിമാ താരങ്ങളും വിഴിഞ്ഞ് വായിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് തുറന്നു പറയുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരു നടൻ കൂടിയായിരുന്നു അദ്ദേഹം. പല കാര്യങ്ങളിലും പല സോഷ്യൽ പ്രശ്നങ്ങളിലും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എല്ലാ കാലത്തും ഞാൻ വന്ന കാലം മുതൽ തന്നെ എനിക്ക് അദ്ദേഹത്തെ അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും അദ്ദേഹത്തിൻ്റെ സഹവാസവും ഒക്കെ ആ രീതിയിലായിരുന്നു. അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ മാറി വരുന്നതിൻ്റെ എന്താണ് കാരണമെന്ന് ഈ കോൺഗ്രസ്സുകാർ ഇനിയെങ്കിലും ചിന്തിക്കണ്ടേ? എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഇങ്ങനെ മാറി വരുന്നത്? ശ്രീമതി പാർവതി, താങ്കൾ പറഞ്ഞു ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് വളരെ വൈകാരികമായി പ്രതികരിക്കുന്ന ഒരാളാണ്. നമ്മൾ കേരള സമൂഹം അത് കണ്ടിട്ടുമുള്ളതാണ്. പക്ഷേ മുഖ്യമന്ത്രിയെ ഇത്ര രൂക്ഷമായി വിമർശിക്കാമോ എന്നുള്ള ഒരു ചോദ്യം യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം പൊതുവേദിയിലാണ് ആ വിമർശനം. രാജീവ് എന്താ രൂക്ഷം? ഒരു രൂക്ഷമില്ല, ഒരു അഭിപ്രായം പറഞ്ഞതാണ്, അത് രൂക്ഷമൊന്നുമല്ല. രാജീവ് ഇങ്ങനെ ചോദിക്കുന്നത് അല്ല മുഖ്യമന്ത്രി. ഇതിൽ പൊതുസമൂഹം വായിച്ചെടുക്കാം. മുഖ്യമന്ത്രിക്ക് വിവരമില്ലെങ്കിൽ വിവരമുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കി. വിവരമില്ലാത്ത കാര്യങ്ങൾ വിവരമുള്ളവരോട് സൂചന അതല്ലേ എന്നാണ് യൂത്ത് കോൺഗ്രസ് ചോദിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നത് എന്തറിയാമോ, ഡീൻ കുര്യാക്കോസിന് അങ്ങ് നൊന്തു, അതാണ് അതിനകത്ത് പറ്റിയത്. ശ്രീ ഇഫ്തിഖറുദ്ദീൻ, താങ്കൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? പ്രത്യേകിച്ച് മുഖ്യമന്ത്രി വിമർശിക്കപ്പെടുന്നു എന്നുള്ള ഒരു സംഭവം ഒപ്പത്തില്ല. ഓരോരുത്തരും അഭിപ്രായം അഭിപ്രായം പറയേണ്ടത്. ഞാൻ എന്റെ അഭിപ്രായം പറയട്ടെ, എനിക്ക് അവസരം നൽകുന്ന സമയത്ത് ഞാൻ പറയട്ടെ. തീർച്ചയായും പറയും, നിങ്ങളൊന്നും ഉണ്ടാതിരിക്കണം. അതാണ് റൈറ്റ് ടു ഒപ്പോസ്. വിമർശിക്കാനുള്ള അവകാശം ഈ രാജ്യത്തിനകത്ത് കോൺഗ്രസ് നൽകിയിട്ടുണ്ട്. അതുപോലെ പറയാനുള്ള അവസരം നൽകണം. ഇവിടെ ജനങ്ങളൊന്നല്ല കോൺഗ്രസ് പാർട്ടിയായി ഈ രാജ്യത്തിന് ജന്മം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എടുത്ത നിലപാടുകൾ തന്നെയാ രാജ്യത്തിന്റെ നിലപാട്. ഭൂരിപക്ഷ ജനങ്ങളുടെ ഹിതമനുസരിച്ച് ഗവൺമെന്റ് ഓരോ ഉണ്ടാക്കുന്നതിന്റെ അടിത്തറ ഉണ്ടാക്കിയത് കോൺഗ്രസ് ആണ്. ഇവിടെ എന്റെ സഹോദരൻ സൂചിപ്പിക്കേണ്ട യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയെ കാണാൻ കഴിയുമോ? രാഹുൽ ഗാന്ധി കാറിന് മുകളിൽ കയറിയപ്പോഴും ഡീൻ കുര്യാക്കോസ് വീണപ്പോഴും ഒക്കെയാ പറയുന്നത്. നിങ്ങളുടെ സംഘടന ഏതെങ്കിലും ഒരു പരിപാടി നടത്തിയതായി ഈ രണ്ടു വർഷത്തിനിടയ്ക്ക് പറയാൻ കഴിയുമോ? ഈ സംഘടന ജീവിച്ചിരിക്കുന്നുണ്ടോ? ഞങ്ങളുടെ സംഘടന അതിസജീവമായി നിലനിൽക്കുകയാണ്. ഏറ്റവും നല്ല രൂപത്തിൽ പാർലമെന്റ് ജനാധിപത്യം ഉറപ്പുവരുത്തിയ ഒരു സംഘടനയാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ്. അങ്ങനെയാ ഞങ്ങളൊക്കെ ഈ സ്ഥാനത്തെത്തിയിട്ടുള്ളത്. നിങ്ങളെപ്പോലെ കയ്യും കാലും പിടിയുടെ പറയോടി സ്ഥാനമോഹികളായിട്ടുള്ളവരുടെ ഒരു നീണ്ട നിരയല്ല ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്ന് മനസ്സിലാക്കി. ഇത് മാന്യമായി തെരഞ്ഞെടുപ്പിലൂടെ കടന്നു വന്ന ഇന്ത്യക്കകത്ത് ഇതുപോലെ തെരഞ്ഞെടുപ്പ് നടത്താൻ ഒരു യുവജന സംഘടനയ്ക്കും സാധ്യമായിട്ടില്ല. അങ്ങനെയുള്ള ഒരു സംഘടന യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് ഒരു വർഷത്തിൽ നടത്തിയ പരിപാടികൾ വളരെ വലുതാ, വളരെ കൂടുതലാ. നിങ്ങൾ എവിടെയായിരുന്നു? പ്രതിപക്ഷ രൂപത്തിൽ എന്തെങ്കിലും ഒരു പ്രവർത്തനം നിങ്ങളുടെ യുവജന സംഘടന നടത്തിയതായിട്ട് പറയാൻ കഴിയുമോ? മറ്റെന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആറന്മുള വിമാനത്താവള പ്രശ്നം ഒരുപക്ഷേ സർക്കാരിന് തിരിച്ചടിയേറ്റ ഒരു പ്രശ്നമാണെന്ന വിലയിരുത്തലാണ് കേരളത്തിൽ പൊതുവായി വന്നിട്ടുള്ളത്. ആ വിഷയം വീണ്ടും മാധ്യമ ശ്രദ്ധയിലേക്ക് ജനശ്രദ്ധയിലേക്ക് വരികയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രതികരണത്തിലൂടെ. പക്ഷേ ഉമ്മൻചാണ്ടിക്ക് പ്രത്യേകമായ ഒരു താല്പര്യവുമില്ല. വിമർശിക്കാനുള്ള അവകാശം ബഹുമാനായ സുരേഷ് ഗോപിക്ക് എന്നല്ല, ഇന്ത്യ രാജ്യത്തിനകത്ത് ഏതൊരു പൗരനുമുണ്ട്. അത് അംഗീകരിക്കാം. അതുപോലെ പ്രതികരിക്കാനുള്ള അവകാശം, പ്രതിഷേധിക്കാനുള്ള അവകാശം യൂത്ത് കോൺഗ്രസിനുമുണ്ട്. ആ യൂത്ത് കോൺഗ്രസ് അതിൻ്റെതായ ധർമ്മം നിർവഹിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് എന്നത് യുവജന സംഘടനയാണ്. ആ യുവജന സംഘടന അതിൻ്റെതായ രൂപത്തിൽ മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ നിലപാട് സ്വീകരിച്ചത്.
ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ താല്പര്യം വെച്ച് ആറന്മുളയുമായി മുന്നോട്ട് പോകുന്ന പ്രശ്നമില്ല, അതെല്ലാവർക്കും അറിയാമല്ലോ. എവിടെയെങ്കിലും കേരളത്തിന്റെ മുഖ്യമന്ത്രി ജനഹിതം അനുസരിച്ചല്ലാതെ മുന്നോട്ട് പോയിട്ടുണ്ടോ? ജനങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായി ശ്രീ ഉമ്മൻചാണ്ടി ഇതുവരെ നിലനിന്നിട്ടില്ല, നാളെയും നിലനിൽക്കുകയില്ല. തീർച്ചയായും ശ്രീമതി പാർവതി, താങ്കളുടെ ഒരു പ്രതികരണത്തിലേക്ക്. പ്രത്യേകിച്ചും ജനതാല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനം എന്ന രീതിയിൽ തന്നെയാണ്. ഇങ്ങനെയാണ് ആദ്യമേ തന്നെ ഒരു തീരുമാനമെങ്കിൽ ആർക്കും ഇതിനകത്ത് പ്രശ്നമില്ല. ഗ്രീൻ ട്രൈബ്യൂണലിന്റെ തീരുമാനം വന്നതിന് ശേഷവും പറഞ്ഞു ലോക്സഭയിൽ അതിൻ്റെ ജയിച്ചു, അതുകൊണ്ട് ജനത്തിന്റെ താല്പര്യം ആറന്മുളയാണ്, അതുകൊണ്ട് ഞാനതുമായിട്ട് കൃഷിയിടങ്ങൾക്ക് തടസ്സമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായത് തന്നെ. എന്തിനാണ് അപ്പൊ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞു ഇങ്ങനെ വെള്ളക്കെട്ടുകളിൽ ഇത് മണ്ണിട്ട് മൂടിയിട്ടുണ്ട്, അത് പിന്നെ എടുത്തു മാറ്റണം എന്ന് പറഞ്ഞിട്ട് അതിന് ഒന്നും നടപടി ഉണ്ടായിട്ടില്ല. ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ? ഇദ്ദേഹം ഇത് അറിയുന്നില്ല, ആൾക്കാരൊന്നും പ്രതികരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം പത്രം വായിക്കുന്നുണ്ടാവത്തില്ല, നമുക്ക് അറിയത്തില്ല. ബാക്കിയുള്ളവരൊക്കെ സംസാരിക്കുകയും പ്രതികരിക്കുകയും ആറന്മുള വിഷയത്തിൽ നല്ല എതിർപ്പ് എല്ലായിടത്തും മാധ്യമങ്ങളിൽ ഉൾപ്പെടെ എല്ലാ മനുഷ്യരും ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ വെള്ള ഇപ്പോൾ ഈ കൃഷിയിടം മാത്രമല്ല നിലനിർത്തേണ്ടത്, കണ്ടൽ വനങ്ങൾ വെട്ടി നശിപ്പിക്കൂ, അത് വെള്ളക്കെട്ടുകളെല്ലാം വേണ്ടാതാവുമോ? ഇപ്പം നമ്മുടെ നാട്ടിൽ ഈ വെള്ളം മുഴുവൻ റോഡിൽ പോയി, ഇപ്പം ഇടി വെള്ളമില്ല വെള്ളമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് മഴ പെയ്ത വഴി ഇടുക്കി തുറന്നു വിടാനും ഒക്കെ വരേണ്ടി വരുന്നത്. ഈ വെള്ളം എങ്ങോട്ടെങ്കിലും ഇറങ്ങണം, ഇതിന് ശാസ്ത്രീയമായിട്ട് വേണം വികസനം നടത്താൻ. അല്ലാതെ ഈ പറയുന്ന കാര്യങ്ങൾ ഗൗരവമുള്ള കാര്യമാണ്, അതല്ലാതെ നിങ്ങൾ വികസനം എന്ന് പറഞ്ഞിട്ട് ഞാൻ മൂക്കിന് താഴെ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് വന്നിറങ്ങാൻ ഒരു വിമാനത്താവളം ഇവിടെ കിട്ടും, എനിക്ക് കുറച്ച് എടുപ്പമുണ്ട് എന്നൊക്കെ പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് അതിന് ശാസ്ത്രീയമായ അടിത്തറ വെച്ചിട്ട് ആൾക്കാർ സംസാരിക്കുമ്പോൾ, അത് പഠിച്ചിട്ട് സംസാരിക്കുമ്പോൾ ഒരുപാട് കൊഞ്ഞനെ കുത്തുന്ന പോലെ കോലം കത്തിച്ചിട്ട് ഒരു കാര്യമില്ല. മുഖ്യമന്ത്രി വിമർശിക്കപ്പെടുന്നു, സിനിമാ താരം സുരേഷ് ഗോപി പരസ്യമായ വേദിയിൽ മുഖ്യമന്ത്രിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നു. ശ്രീ എസ് ആർ ശക്തിധരൻ, ഇതിനോടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പ്രതികരണം ഒരു തന്ത്രപരമായ പാളിച്ചയായി താങ്കൾ കരുതുന്നുണ്ട്? പ്രത്യേകിച്ചും പൊതുമാധ്യമ ശ്രദ്ധയിൽ നിന്ന് അല്പം ഒന്ന് നീങ്ങിയിരുന്ന ആറന്മുള വിഷയത്തെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ പര്യാപ്തമായ ഒരു പ്രതികരണം യൂത്ത് കോൺഗ്രസിൽ നിന്നുണ്ടായിരിക്കുന്നു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പശ്ചാത്തലം ഇതിനുണ്ട്. ഒന്ന്, ഈ ആറന്മുള വിഷയത്തിൽ ഗവൺമെൻറ്, കോടതിയും അതുപോലെ എല്ലാം നിയമത്തിൻ്റെ വഴിക്ക് നടക്കട്ടെ എന്ന് പറയുന്നൊരു മുഖ്യമന്ത്രിയാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. ഒന്നും നിയമത്തിൻ്റെ വഴിക്ക് ഇവിടെ നടക്കുന്നില്ല, എല്ലാം നിയമത്തിനെതിരായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് എത്ര രണ്ടോ മൂന്നോ പ്രാവശ്യം പരാമർശം ഉണ്ടായിട്ടും ഈ ആറന്മുള പ്രശ്നത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു വസ്തുതയല്ലേ? അങ്ങനെയുള്ളൊരു പശ്ചാത്തലം നിലനിൽക്കുമ്പോഴാണ് സുരേഷ് ഗോപിയെപ്പോലെ ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമുള്ള ഒരാളൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്. ആ അഭിപ്രായ പ്രകടനം ഇങ്ങനെ ചികഞ്ഞ് ചൊറിഞ്ഞ് ഈ രീതിയിൽ ആക്കേണ്ട കാര്യം യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ള അവർ, കാരണം അവർ ഈ വിമാനത്താവളത്തിന് അനുകൂലമല്ലല്ലോ ആണെന്നും പറയട്ടെ. അവർ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടൂടെ സംസാരിക്കുന്ന നേതാവിനെ അത്തരത്തിലുള്ള അഭിപ്രായം ഉണ്ട്, അത് തുറന്ന് പറയട്ടെ. ഞങ്ങൾ അതിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ഗവൺമെൻറ് ഇപ്പോഴും ആ അരമനസ് വിട്ടിട്ടില്ല എന്നുള്ള കാര്യം ഈ രാജ്യത്ത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനകത്ത് പ്രധാനപ്പെട്ടൊരു നേതാവും വേണ്ടി വന്നാൽ ഞങ്ങൾ ആ രീതിയിലേക്ക് പോകും എന്നുള്ള രീതിയിൽ അഭിപ്രായ പ്രകടനവും നടത്തുന്നുണ്ട്. അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ ഈ വിഷയം, ഇതിലെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഈ ഭരണമുന്നണിയുടെ നേരെ ഒരുപാട് പ്രശ്നങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. അതിലേറ്റവും ഇപ്പോൾ നമ്മൾ ഈ ബ്രേക്കിംഗ് ഇതിൻ്റെ ഈ ചർച്ച നടക്കുന്നതിൻ്റെ ഇടയിൽ കണ്ട ഒരു ന്യൂസ് കണ്ടില്ലേ? ഇതൊക്കെ ഈ ഗവൺമെൻറ്റിൻ്റെ മുഖം താറുമാറാക്കുന്നതാണ്, അല്ലാന്ന് ഇവരെത്ര പറഞ്ഞാലും ശരിയല്ല, അതാണ് ഇതിലൂടുത്തെ വസ്തുത. അപ്പോൾ അതിനകത്തു നിന്നൊക്കെ ഒന്ന് ശ്രദ്ധ തിരിച്ചുവിടാനായിട്ട് ഇത്തരത്തിലുള്ള ചില ഉടുക്കുവിദ്യകൾ കൊണ്ട് കഴിയുമോ എന്നും യൂത്ത് കോൺഗ്രസ്സുകാർ പരിശ്രമിക്കുന്നുണ്ടെന്ന് ഞാൻ ആക്ഷേപിച്ചാൽ അവരെന്നെ കുറ്റം പറയരുത്. യൂത്ത് കോൺഗ്രസിൻ്റെ ഈ പ്രതികരണം ഇന്നത്തോടുകൂടി അവസാനിക്കുമോ? എന്താണ് തുടർന്നുള്ള പ്രതികരണ പരിപാടികളുമായി മുന്നോട്ട് പോകുമോ സുരേഷ് ഗോപിക്കെതിരെ? ഇവിടെ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിനകത്ത് നിലപാടുകൾ വ്യക്തമായിട്ടില്ല എന്നതാണ്. ഇവിടെ ഗവൺമെൻറ് അതിൻ്റെ അഭിപ്രായം പരിപൂർണമായി പറഞ്ഞിട്ടില്ല എന്നും എൻ്റെ സഹോദരൻ സൂചിപ്പിക്കേണ്ടായി. അവിടെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അതിരൂക്ഷമായി വിമർശിക്കുന്നത്, അതാണ് മനസ്സിലാക്കേണ്ടത്. കയ്യടി നേടാനുള്ള ഒരു ശ്രമമാണത്, അത് കേരളത്തിൽ വില പോകില്ല എന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. ആത്യന്തികമായും ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമവ്യവസ്ഥയെ മറികടന്നൊന്നും മുന്നോട്ട് പോകുന്ന പ്രശ്നമില്ല, എല്ലാ കാര്യങ്ങളും കൃത്യമായി കേരള ജനതക്കറിയാം. അവിടെ ഏറ്റവും മോശമായ രൂപത്തിൽ ഏറ്റവും ജനകീയനായ ഒരു മുഖ്യമന്ത്രി അതിക്രമിച്ച് മോഡിയുടെയും സഹപ്രവർത്തകരുടെയും പിന്തുണ കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കം നടത്തുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ്സിന് സാധ്യമല്ല. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രതികരിച്ചത്. തീർച്ചയായും ഇത് സംബന്ധിച്ച മുഖ്യമന്ത്രിയുടെ പ്രതികരണവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. സ്വാഭാവികമായും തീർച്ചയായും വളരെ
ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് ന്യൂസ് ആൻഡ് വിസ് ചർച്ച ചെയ്ത് ശ്രീ എസ്ആർ ശക്തിധരൻ അവസാനമായി. ഈ വിഷയം ഇതോടുകൂടി അവസാനിക്കുമോ? എന്തൊക്കെയാണ് കൂടുതൽ വിമർശന പ്രതികരണവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത് വരാൻ സാധ്യതയുണ്ട്? ഈ വിഷയവുമായി മുന്നോട്ട് പോകുന്നുള്ള എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം ഇത് ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ വേറെ ചിലതിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് ഉമ്മൻചാണ്ടിയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയിട്ടുള്ളൊരു മിമിക്രി എന്നുള്ളതിൽ കവിഞ്ഞ് വേറൊന്നും ഇതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യൂത്ത് ഇന്നത്തെ ഈ ഭരണ മുന്നണിയെ തുറച്ചു നോക്കുന്ന ഒരുപാട് വിഷമപ്രശ്നങ്ങളിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായി ഇതിൻ്റെ ലക്ഷ്യമായിട്ട് അവരെടുത്ത്. പക്ഷേ അത് അവർക്ക് തിരിഞ്ഞു കുത്തി. അവസാനമായി താങ്കൾക്ക് ആഡ് ചെയ്യാനുള്ളത് എന്താ? അല്ല, ശക്തിധരൻ സാർ പറഞ്ഞതുപോലെ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒന്ന്, മയക്കുമരുന്ന് മാഫിയ. കേരളത്തിലെ ഒരു തലമുറയെ തന്നെ നശിപ്പിക്കുന്ന പല ഗവൺമെൻറ് ഭരിച്ചെങ്കിലും ഇത്രത്തോളം ഒരു തലമുറ തന്നെ മയക്കുമരുന്ന് മാഫിയയ്ക്ക് അടിപ്പെട്ട ഒരു സമയമുണ്ടായിട്ടുള്ള ഒന്ന്. മറ്റൊന്ന്, പ്ലസ് ടു സ്കൂളുകൾ അനുവദിച്ചതിൻ്റെ പിന്നിൽ നടന്ന വർഗീയ പ്രീണനവും കോഴയും. മൂന്നാമതൊന്ന്, ജയചന്ദ്രൻ രുക്സാന അവർ നാളെ ഇപ്പോൾ ഒരു എനിക്ക് ഇന്നിപ്പോൾ ആ ബിന്ദ്യാസിൻ്റെ മുഖം കണ്ടപ്പോഴേക്കും ഷീ സോ ഹാപ്പി. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ രണ്ട് ദിവസവും കോൺഗ്രസ് നേതാക്കന്മാരുടെയും പോലീസിൻ്റെയും സർവൈലൻസിലായിരുന്നു ബിന്ദ്യാ തോമസിനെയും രുക്സാനയെയും എല്ലാ കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുക്കാമെന്ന വാഗ്ദാനം കൊടുത്തതിന് ശേഷമാണ് മീഡിയാസിൻ്റെ മുകളിൽ ഹാജർ. ആ കുട്ടി വളരെ സന്തോഷത്തിലാണ് ആ കുട്ടി നിൽക്കുന്നത്, ഒരാശങ്കയുമില്ല ആ കുട്ടിക്ക്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ തന്നെ ശ്രദ്ധ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കളി മാത്രമാണ് ഇവിടെ നടത്തുന്നത്. ഞാൻ ഒരു കാര്യം കൂടെ പറയാം, മോഡി ഭക്തനാവാൻ നരേന്ദ്രമോദി സുരേഷ് ഗോപി ശ്രമിക്കുന്നു എന്ന് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. നരേന്ദ്രമോദിയുടെ വിഷൻ, നരേന്ദ്രമോദിയുടെ ബോഡി ലാംഗ്വേജ്, അദ്ദേഹത്തിന് ഇന്ത്യയും കടന്ന് ലോകരാജ്യങ്ങളുടെ ഇടയിൽ വരുന്ന സ്വീകാര്യത, അത് കാണുമ്പോഴേക്കും ചെറുപ്പക്കാർക്കും ആൾക്കാർക്കും ആരാധന തോന്നുന്നു, സ്വാഭാവികമാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, രാഹുൽ ഗാന്ധി പി കരുണാകരൻ എം പി ബഡ്ജറ്റ് പ്രസംഗം നടത്തിയപ്പോഴേക്കും രാഹുൽ ഗാന്ധിയുടെ ഒരു ചിത്രം നമ്മൾ കണ്ടു, എല്ലാ ചാനലുകളിലും അതിൻ്റെ വിഷ്വൽ കാണിച്ചു, രാഹുൽ ഗാന്ധിയുടെ സുഖമായിട്ട് ഉറങ്ങുന്ന ചിത്രം. പിറ്റേ ദിവസം സോണിയാഗാന്ധി തൊട്ട് അടുത്ത് പിടിച്ചിരുത്തിയ അമ്മ, കാരണം ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ചിത്രം കാണിച്ചിട്ട് ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. തീർച്ചയായും മാത്രമേ ഈ അസൂയ അവസാനിക്കൂ.